വീട്ടുകാര്യങ്ങൾ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. അപ്പോൾ ഓരോ സാധാരണ ദിവസങ്ങളും എങ്ങനെ ഓരോ വീട്ടിലും എങ്ങനെ കടന്നു പോകുന്നു എന്നൊക്കെയുള്ള ആ ഒരു കാഴ്ചപ്പാടാണ് നമ്മളുടെ ഓരോ വീഡിയോയിലൂടെയും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ഈ ഒരു വീഡിയോകൾ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് ഒത്തിരി ഇത് ക്ലീനിങ് ചെയ്യാനും കുക്കിംഗ് ചെയ്യാനും ഒക്കെയുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുന്നതെന്ന് അറിയുമ്പോഴേക്കും നമ്മൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉള്ള പ്രിപ്പറേഷൻസ് നടക്കുമ്പോൾ ഒരു അടുക്കളയുടെ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരാൾക്ക് പുട്ട് ഉണ്ടാക്കുന്നുണ്ട്, കാരണം ജാക്സിന് ഇവിടെ ഉള്ള സമയത്ത് ജാക്സിന് കൂടുതലും പുട്ട് കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് തന്നെ ഇതേ പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് കാർട്ടൻ ബാക്കി കഴുകാൻ ഉണ്ടായിരുന്നത് അത് കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ മറ്റുള്ള എല്ലാവർക്കും ഇഡലി ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ നമ്മൾ ചെയ്യുന്നത്, രണ്ട് തരത്തിലെ. അപ്പോൾ പപ്പ അവിടെ ഇരിക്കുന്നുണ്ട്, കുട്ടികളാരും തന്നെ എഴുന്നേറ്റ് വന്നിട്ടില്ല, എങ്കിലും നമ്മൾ നമ്മളുടേതായ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അവരേത് സമയത്ത് എഴുന്നേറ്റ് വരുമ്പോഴും നമ്മൾക്ക് ഭക്ഷണം കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ പറ്റാത്ത ചില ആളുകൾ ഇത് കാണുമ്പോൾ അവർക്ക് ചെയ്യാനുള്ള ആ ഒരു ഇഷ്ടം മനസ്സിൽ തോന്നുന്ന ആ ഒരു മോട്ടിവേഷൻ കിട്ടുന്നു നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ഇന്ന് പുട്ടിൻ്റെ ഒപ്പം നമ്മൾ പപ്പടം റെഡിയാക്കിയിട്ടാണ് പപ്പ കൊടുക്കുന്നത്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ പപ്പയുടെ കാര്യം നിങ്ങൾക്ക് അറിയാം, എല്ലാം കറക്റ്റായിട്ട് ഓരോ കറക്റ്റ് സമയങ്ങളിൽ കൊടുക്കും. അപ്പോൾ ആദ്യം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയ ജോലിയാണ് എത്തിയിരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ടെൻഷനായിരിക്കുള്ളൂ. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ കുട്ടികളും ഞാനുമൊക്കെ ഒരുപാട് ഒട്ടും ടൈമൊന്നും ഞങ്ങൾക്കില്ല, ഇഷ്ടമുള്ള സമയത്ത് കഴിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു രീതികൾ. അപ്പോൾ ഇന്നൊരു ഉണക്കമുളക് ഇട്ടിട്ട് ഉള്ള ഒരു ഇത് ചട്നിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുട്ടികൾക്കും എനിക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ഉണക്കമുളക് ചട്നി പിന്നെ ഇഡലി ഉണ്ടാക്കിയത്. അപ്പോൾ റോജർ ഏതായാലും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇതൊരു സാറ്റർഡേ ദിവസമാണ് കേട്ടോ, സാറ്റർഡേ ആണ്. അപ്പോൾ ക്ലാസ്സില്ല അവർക്ക്, ഓൺലൈൻ ക്ലാസ്സുകൾ സാറ്റർഡേ സൺഡേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി റെസ്റ്റ് ഒക്കെ ഉണ്ട്. പിന്നെ കുട്ടികളും ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച് ഒത്തിരി നേരം കഴിഞ്ഞ് ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കുമാണ് പപ്പ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇത്തിരി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഇത്തിരി പച്ചക്കറിയും ബീഫും പഴം ഒക്കെ വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ പഴത്തിനൊക്കെ എന്താ വിലയെന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാകും. പഴത്തിന് 75 രൂപയാണ്, അത്രയും പഴം 75 രൂപ. പിന്നെ നമ്മളെന്താണ് സ്ക്രബ്ബർ വാങ്ങിച്ചില്ല എന്നുള്ളൊരു പരാതി എപ്പോഴും ഞാൻ പറയുമായിരുന്നു. ഇപ്പോൾ ഏതായാലും അപ്പോൾ 2 സ്ക്രബ്ബർ ഒന്നിച്ചുള്ള ആ പാക്കറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷാമം തീർന്ന്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ബ്രെഡ് റെസിപ്പി ഇന്നലെ നിങ്ങൾക്ക് അടുക്കളയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പുതിയ കുക്കിംഗ് ചാനലിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ, പിന്നെ ഈ വിന്ദാലുവിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത് എൻ്റെ കുക്കിങ്ങിൻ്റെ ആ ഒരു ഷൂട്ടിങ്, അതും കൂടി ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ആ കുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ, അതിൻ്റെ പിന്നിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഈ ഒരു വീട്ടുകാര്യങ്ങൾ എന്നുള്ള ആ ഷൂട്ടിങ്, അതിന് വേണ്ടിയിട്ടുള്ള ഷൂട്ടിങ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഇതൊന്നും വീട്ടിൽ ഒരാളും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. കാരണം ഒരു വീട്ടുകാര്യങ്ങളെന്ന് ഉള്ള അതിലിടുന്നതിനും അതിനോടൊപ്പം തന്നെയുള്ള കുക്കിങ്ങുകൾ സെപ്പറേറ്റ് എടുത്തിട്ട് അടുക്കള കാര്യങ്ങളിലേക്ക് ഇടുന്നതും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. ആരും അറിയുന്നില്ല ഇതൊന്നും. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളത് ഒരാൾ പോലും അറിയുന്നില്ല. അപ്പോൾ എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് നമ്മൾ ഈ കുക്കിംഗ് കറക്റ്റായിട്ട് നമ്മൾ കാണിക്കേണ്ട ഒരു ഇതാണ് കുക്കിംഗ് ചാനലിൽ. ഇപ്പോൾ വീട്ടുകാര്യങ്ങളിൽ ഞാൻ ഓരോ കുക്കിങ്ങുകൾ കാണിക്കുമ്പോൾ അത് വളരെ നിസ്സാരമായിട്ട് അങ്ങനെ അങ്ങോട്ട് കാണിച്ചു പോകുന്നു. പക്ഷെ നമ്മൾ കുക്കിംഗ് ചാനലിൽ കാണിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളിലേക്ക് അത് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ സമയവും വിലപ്പെട്ട രീതിയിലാണ് ഞാൻ ആ വീഡിയോകൾ ഉണ്ടാക്കുന്നത്. 2-3 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അത് മനസ്സിലാകുന്ന രീതിയിൽ, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ വേണം അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഷൂട്ടിങ്ങിനിടയിൽ എനിക്ക് നമ്മളുടെ പാത്രങ്ങൾ കഴുകാനാ കിച്ചൺ അപ്പപ്പം തുടച്ചിടാനാ ഒന്നും സാധിക്കാറില്ല. കാരണം ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് കിച്ചൺ തുടക്കാനും അങ്ങനെയൊക്കെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആ ചെയ്യുന്നത് ചിലപ്പോൾ കത്തി പുകഞ്ഞൊക്കെ പോകാൻ ഉള്ള സാധ്യത ഒരുപാടുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടിട്ട് ഞാനൊരിക്കലും ചെയ്യാത്ത രീതിയിലാണ് ഞാനിപ്പോൾ കിച്ചണിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കിച്ചണിൽ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കിച്ചൺ അപ്പം ക്ലീൻ ചെയ്ത് പാത്രങ്ങൾ അപ്പം കഴുകിയിട്ട് മാറ്റുന്ന രീതിയാണ് എനിക്കുള്ളതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായിരിക്കുള്ളൂ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതും അതായിരിക്കുള്ളൂ നിങ്ങൾക്ക് നല്ലതും. അല്ലെങ്കിൽ ഒത്തിരി ജോലികൾ ഒന്നിച്ച് കൂട്ടിയിട്ട് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അത് ചെയ്യാനുള്ളൊരു മടുപ്പ് തോന്നും. അപ്പോൾ ഈ ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് ആ രീതിയിലൊന്നും പോകാൻ പറ്റുന്നില്ല. കാരണം ഞാൻ കുക്കിംഗ് ചാനലിന് വേണ്ടി മാത്രമായിട്ടുള്ള ഷൂട്ടിംഗ് അല്ല, എനിക്ക് വീട്ടുകാര്യങ്ങൾ എന്നുള്ള ചാനലിലേക്കുള്ള ഷൂട്ടിംഗ് ഒന്നിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് മൊത്തം കിച്ചണും എല്ലാം വല്ലാതെ മോശമായിട്ട് നടക്കണം. അപ്പോൾ ഇതിൽ ഞാൻ കുക്കിങ്ങിൻ്റെ എക്സ്പ്ലനേഷൻ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു വിന്താരി ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു ബ്രെഡ് ആ ബ്രെഡ് റെസിപ്പി ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്, രണ്ടും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാനൊരു അച്ചിങ്ങ ഉണ്ടാക്കുന്നുണ്ട്, അച്ചിങ്ങയുടെ റെസിപ്പി ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും സാവധാനമായിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ റൂബിക്ക് ചിക്കൻ ഇല്ലാഞ്ഞുകൊണ്ട് ബീഫിൻ്റെ അകത്തു നിന്ന് തന്നെ കുറച്ച് ബീഫ് എടുത്തിട്ട് വേവിച്ച് അതിനകത്ത് കുറച്ച് ചോറും കൂടി ഇട്ട് ഒരു ബിരിയാണി ടൈപ്പ് ഉണ്ടാക്കിയിട്ട് വെച്ചേക്കണേന്. അപ്പോൾ ഇതൊക്കെ പൊങ്ങി വന്നിട്ട് അതും ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് കണ്ട. അപ്പോൾ ക്യാമറ ഈ ഒരു രീതിയിലാകുമ്പോൾ ഞാൻ ഫ്രണ്ട് ക്യാമറ മാറ്റിയിട്ട് ബാക്ക് ക്യാമറ വെച്ചിട്ടാണ്, പിന്നെ കയ്യിൽ പിടിച്ചിട്ട് ഒറ്റ കയ്യിൽ പിടിച്ചിട്ട് നിന്നിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഈ ഒരു രീതിയിലാണ് നമ്മളുടെ കിച്ചൺ കിടക്കുന്നത് കണ്ട. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളുടെ ഡിഷുകളെല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥ ഇതാണ്. ഇതിനേലും ദയനീയമാണ് കേട്ടോ, ഇതിപ്പോൾ കൂടുതൽ മോശമാകുന്നതിന് മുമ്പ് ഞാൻ എടുത്തതാണ്. അപ്പോൾ അതേ ഉള്ളിത്തൊണ്ടൊക്കെ ഞാൻ ഒരിക്കലും അങ്ങനെ നിട്ടേക്കൂല, ഇപ്പോൾ അതെല്ലാം ഇങ്ങനെ നിരന്ന് കിടക്കണം. അപ്പോൾ ക്ലീനിങ്ങിനൊന്നും ഞാൻ നിൽക്കാറില്ല, ഭക്ഷണം ആദ്യം കൊടുത്ത് അത്രയും സമയമാകും ഇതെല്ലാം കഴിയുമ്പോഴേ. അപ്പോൾ ആദ്യം ഭക്ഷണം പിള്ളേർക്കും എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയാണ് ഞാൻ ക്ലീനിങ്ങിന് നിൽക്കുന്നത്. റുദ്രേ കൊള്ളാം, ഏ കൊള്ളൂലേ, ഓക്കെ ഡാ റയനെ കൊള്ളാമോ, നന്നായിട്ടുണ്ട്. കൊള്ളാത്തതുകൊണ്ട് റോജർ ഇത്തിരി സ്പീഡ് കൂട്ടിയാ റോജർ കഴിച്ചോണ്ടിരിക്കണല്ലേ. അപ്പൊ നമ്മള് പപ്പ ആദ്യം തന്നെ കഴിച്ചു പോയതുകൊണ്ടാണ്, പിന്നെ ഞങ്ങള് നാലുപേരും കൂടിയിട്ടാ കഴിച്ചത്. സമയം ഒത്തിരി ആയി, ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ മിക്കവാറും ഇപ്പോൾ ഒത്തിരി 3 മണിയൊക്കെ ആയി പോകും ഭക്ഷണം കഴിക്കുമ്പോൾ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേക്കും. പക്ഷെ അവർക്കറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല, അവർ പറയാം മമ്മി സാവധാനം എടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വളരെ ലേറ്റായിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, അധികം വിശക്കില്ല, അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ കിച്ചൺ ഇത് നമ്മുടെ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി ഇനി ഈ കിച്ചണിൻ്റെ ക്ലീനിങ് ആണ്, ഇതെല്ലാം മാറ്റി ക്ലീനാക്കണം. അപ്പോൾ എൻ്റെ ജോലികൾ ഒത്തിരി ഇപ്പോൾ കൂടിയേക്കണത് കൊണ്ട് തന്നെ കുട്ടികളെ ഞാൻ ഏർപ്പാടാക്കുന്നുണ്ട് ഇടക്ക്. രാവിലെ ഇപ്പോൾ ക്ലീനിങ് ഫ്ലോറും ഒക്കെ തുടച്ചിട്ടതൊക്കെ റിച്ചാർഡാണ്. പിന്നെ രാവിലത്തെ പാത്രം, രാവിലെ കുറേയധികം പാത്രങ്ങളാണ് ഉണ്ടായിരുന്നത് കഴുകാനായിട്ട്. അപ്പോൾ അത് മൊത്തം ഞാൻ കുളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോയപ്പോഴേക്കും റിച്ചാൻ്റെ അടുത്ത് റോജറിൻ്റെ റയൻ്റെ അടുത്തും കൂടിയാണ് പറഞ്ഞത് നിങ്ങൾ രണ്ടാളും ചേർന്നിട്ട് പാത്രങ്ങൾ, അതായത് പാത്രങ്ങൾ കഴുകി വെക്കേണ്ട സ്ഥലത്ത് വെക്കാൻ റയനും കഴുകാൻ വേണ്ടി റിച്ചാർഡ് വേണം നിന്നത്. അപ്പോൾ രാവിലെ അങ്ങനെ കുറേ ജോലികൾ റിച്ചാർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഉച്ചക്കുള്ള പാത്രങ്ങൾ കഴിഞ്ഞാൽ അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്നിട്ട് റോജർ കഴുകുന്നുണ്ട്. അപ്പോൾ റോജറിന് ആ ഒരു ജോലി കൊടുത്ത്, കാരണം ഇന്ന് ക്ലാസ്സില്ലാത്തത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അവരെ രണ്ടുപേരെയും ഞാൻ വിളിക്കാറില്ല, അപ്പോൾ എനിക്ക് ജോലി കൂടുതലായിരിക്കുള്ളൂ. അപ്പോൾ ശനിയാഴ്ച ഇപ്പോൾ ഞായറാഴ്ചയൊക്കെ അവർ എനിക്ക് ചെയ്തു തരും. അപ്പോൾ അവിടെ നിന്നിട്ട് റോജർ കഴുകുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത് ഇത് ഈസി ആയിട്ട് ചെയ്യാം, കാരണം ഈ പാത്രങ്ങളെല്ലാം അപ്പുറത്ത് കൊണ്ട് വെച്ച് ഇവിടെ ഒന്ന് വിനാഗിരി വെള്ളം കൂടി ചേർത്ത് മിക്സ് വെച്ചിട്ടൊന്ന് കഴുകിയാൽ മതിയല്ല, തുടച്ചാൽ മതിയല്ല. അപ്പോൾ റോജർ ഇവിടെ പാത്രങ്ങൾ കഴുകുന്നുണ്ട്, അവിടെ കൊണ്ട് ഇത് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ എന്നെ ഓടിച്ചിടും, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലിയും നമുക്ക് ഭാരമില്ലാതെ പോകും. ഒരാളവിടെ പാത്രം കഴുകുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ മതി. അവിടെ പാത്രം കഴുകുന്ന ആൾക്കും വലിയ ബുദ്ധിമുട്ട് തോന്നില്ല, കാരണം പാത്രം അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിച്ച് കൊണ്ടേ വെക്കണ്ട, അവിടെ കയ്യിൽ കിട്ടുന്ന പാത്രം നിങ്ങൾ കഴുകി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ജോലികളൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെയ്യുന്ന രണ്ട് എത്ര പേരാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആർക്കും തന്നെ ഭാരം തോന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ എപ്പോഴും ഒന്നും ഇവരെ കിട്ടില്ല കേട്ടോ ഇങ്ങനെ ചെയ്തു തരാനായിട്ട്. റോജർ പോയി കഴുകിയിട്ട്
ഇനി ഒരു പാത്രം ഒരു മൂടി മാത്രം കുക്കറിൻ്റെ വിട്ടുപോയി കഴുകാൻ, അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ കഴുകി വെച്ച്. അപ്പോൾ കുറേയധികം പാത്രങ്ങൾ കഴുകി വെച്ച് ഇനി കുറച്ച് നേരമൊക്കെ ഇരുന്ന് നമ്മളുടെ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി എന്തൊക്കെയാണ് വീഡിയോൻ്റെ പുതിയ വീഡിയോൻ്റെ കാര്യങ്ങളെന്നൊക്കെ ഉള്ളതൊക്കെ നോക്കിയിട്ടൊക്കെ ഇരുന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ ചായയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ സാധാരണ എന്താ ഇടണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്, സൺഡേ വീഡിയോ ഒഴിവാക്കാമെന്ന് വിചാരിച്ചെങ്കിലും നിങ്ങൾ കാത്തിരിക്കും എന്നുള്ളൊരു വിഷമം കൊണ്ട് ഞാൻ ഒരു വീഡിയോ, മസാലദോശ ഉണ്ടാക്കുന്ന വീഡിയോ, അത് ഞാൻ പറഞ്ഞില്ലേ കുക്കിംഗ് ചാനലിന് വേണ്ടിയിട്ട് എടുത്തതല്ല, പക്ഷേ അത് ഇടാനായിട്ട് ഒരു കുക്കിംഗ് ചാനൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല, വീട്ടുകാര്യങ്ങളിൽ തന്നെ ഇട്ടു. പക്ഷേ അതിന് വ്യൂസ് വളരെ കുറവാണ്. വാടാ ചായ കുടിച്ചോ, അത് അതിനവിടെ കിടത്ത്, വാടാ അവിടെ കിടത്തടാമോ തെറ്റുമോ തെറ്റുമോ ഇഞ്ചിനെ ഇഞ്ചിനെ മുഖത്തി നോക്കണത് കഴിച്ച എന്നെ നോക്കണേ മൂടിയിടണാടാ, കൊതു കടിക്കാതിരിക്കാനാ. റേ ചായ വാ, പപ്പ മോളിലാണത്. അത് കണ്ട് ഇന്നലെ നിങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് കുക്കിംഗ് ഒരിക്കലും ഞാൻ ഈ സെപ്പറേറ്റ് ആയിട്ട് നമ്മളുടെ വീട്ടുകാര്യങ്ങളിൽ ഇടാത്തത് കേട്ടോ. കാരണം അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യൂസ് വളരെ കുറവായിട്ട് കിടക്കും. ഇപ്പോൾ സെപ്പറേറ്റ് കുക്കിംഗ് ചാനലായപ്പോൾ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിൽ വന്നിട്ട് എല്ലാവരും കാണുന്നുണ്ട്. വളരെ നല്ല സപ്പോർട്ടാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അതിന് വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. അപ്പോൾ കുക്കിംഗ് ചാനലിൽ കയറിയിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, വേറെ വേറെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്താ എങ്ങാടാ പോകേണ്ടതെന്നുള്ളത് നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അത് ഇപ്പോൾ തൽക്കാലം ഞാനൊന്ന് പറഞ്ഞു തരാം, പിന്നീട് ഞാനത് ഫോണിലൂടെ അത് റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. കാരണം നമ്മൾ കുക്കിംഗ് ചാനലിലെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ അതെടുത്തിട്ട് കാണും, പക്ഷേ അതിൽ വേറെ വീഡിയോകൾ കിടക്കുമ്പോൾ അതെങ്ങനെ കാണുക എന്നുള്ളത് അറിയില്ല എന്നാണ് പറയണത്. അത് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ സാരി ഉടുത്ത് നിൽക്കുന്ന ഒരു ഐക്കൺ അതിൻ്റെ സൈഡിലില്ലേ, അതിൽ നിങ്ങൾ പ്രസ് ചെയ്യുക. ഏത് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ അരികിൽ ഉണ്ടാകും ആ സാരി ഉടുത്ത് നിൽക്കുന്ന ഐക്കൺ, അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ചെല്ലുന്നതിൻ്റെ ചാനലിലേക്കാണ്. ചാനലിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അതിൽ രണ്ട് മൂന്ന് വീഡിയോ മാത്രമായിട്ട് കാണും. അപ്പോൾ നിങ്ങൾ നേരെ അതിൻ്റെ ആ മോൾവശത്ത് എഴുതിയിരിക്കുന്ന ആ ഒരു ഓപ്ഷനുകളുണ്ട്, വീഡിയോ പ്ലേലിസ്റ്റ് കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ ആ വീഡിയോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വീഡിയോ എന്നുള്ള ആ മോളിൽ എഴുതിയിരിക്കുന്നത് വീഡിയോ. അപ്പോൾ നിങ്ങൾ നോക്കുക, അപ്പോൾ മനസ്സിലാവും. വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഞാനിട്ടിരിക്കുന്ന എല്ലാ വീഡിയോയും ഒന്നിന് താഴെ താഴെ താഴെയായിട്ട് എല്ലാം നിരന്ന് കിടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്കതിനകത്ത് കുത്തി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്ക്. ഇനി ഞാനത് ഒന്ന് എടുത്തു വെച്ചിട്ടില്ല, സ്ക്രീൻ നമ്മൾ സ്ക്രീനിൽ എന്താ ചെയ്യണം എന്നുള്ളത് എടുത്തു വെച്ചിട്ടില്ല. അത് ഞാൻ വേറെ പണ്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത്
അതിൻ്റെ ലിങ്ക് ഞാനിതിൽ കൊടുക്കാം. അത് നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. അതിനകത്ത് കുറച്ച് ഒരു മൂന്നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങൾ ഈ ഫോണിൽ ചെയ്യാനുള്ള മിക്കവരും ചെയ്യാൻ അറിയില്ലാത്ത മൂന്നാല് കാര്യങ്ങളെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ അത് എടുത്തൊന്ന് നോക്കട്ടെ. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഇടയിൽ കൊടുക്കാം. അപ്പോൾ ഇനി നമ്മളുടെ ചായ കുടിക്കുക കഴിഞ്ഞു. റൂബിയുടെ കുളിക്കലാണ്. കുളി കാണാൻ വേണ്ടിയിട്ട് കുളി കാണണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂബിനെ കുളിപ്പിക്കുന്നത് ഞാൻ നേരത്തെ രണ്ട് മൂന്ന് വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് ഞാൻ ഒന്നുകൂടി കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കാണാൻ ഇഷ്ടമില്ലാത്തവർ കാണണ്ട, ഇഷ്ടമുള്ളവർക്ക് കാണാം. ഇനി ഇത് കഴിഞ്ഞാൽ വേറെ ഒന്നും തന്നെ ഇനി ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോൻ്റെ ലിങ്ക് പിന്നെ എന്താണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എഴുതണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഒന്നും തന്നെ ചെയ്യാനായിട്ടുള്ള ആ ഒരു വീഡിയോ ഇടുന്നല്ലാതെ അതിൽ കൂടുതൽ ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനപ്പോൾ ഇരുന്നിട്ട് എല്ലാത്തിലും ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് കുറേയധികം സമയം എടുക്കും ഓരോ വീഡിയോക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാരണം നമ്മളിപ്പോൾ ഒരു 18 വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഇത് റെസിപ്പിയുടെ ഇൻഗ്രീഡിയൻസ് ഇടാതെ തന്നെ. അത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാം, പക്ഷെ ഒട്ടും തന്നെ സമയം കിട്ടില്ല ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കാര്യം വീഡിയോ ഒക്കെ അധികം ലെങ്ത് ഇല്ല. അപ്പോൾ നിങ്ങൾ ആ റെസിപ്പി കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ സമയം പോകാതെ ഇത് കിട്ടുന്നുണ്ടല്ലോ. വലിയ വലിയ വീഡിയോകൾ ഒരുപാട് നേരം നിന്നിട്ട് ചെയ്യുന്ന വീഡിയോകൾക്ക് ആണ് സാധാരണ റെസിപ്പിയുടെ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. കാരണം ആ ഒരു വലിയ വീഡിയോ അത്രയും നേരം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി അത് കാര്യങ്ങൾ മനസ്സിലാക്കി പോയി കുക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ ആകെ 2-3-4 മിനിറ്റത്തെ വീഡിയോയിൽ ഇത് ഉൾക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് കൂടാതെ അത് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഇൻഗ്രീഡിയൻസ് ഇടാതിരുന്നത്. കൂടുതൽ സമയമൊന്നുമില്ലല്ലോ ആ വീഡിയോക്ക്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് നോക്കുന്ന നേരം മതി അത് കേട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും. വേറെ തെറ്റൊന്നും അതിനകത്ത് ഞാൻ പറയുന്നില്ല. എങ്കിൽ തന്നെയും ഇൻഗ്രീഡിയൻസ് എഴുതുക എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത് എഴുതാം സാവധാനം. അപ്പോൾ ഒരുപാട് പേരായി ഇപ്പോൾ ചോദിക്കുന്നത് അത് ടൈപ്പ് ചെയ്തൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല പാടാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ഒന്നും രണ്ടും വീഡിയോ ഒക്കെ ഇടുമ്പോഴേക്കും അത് ചെയ്യാൻ പറ്റാതെ വരും. പിന്നെന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ഞാൻ ഉള്ള റെസിപ്പികൾ ചെയ്ത് വെച്ചിരിക്കുന്ന റെസിപ്പികൾ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാധ്യത തീർന്ന് പിന്നെ അത് ആ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ അപ്പോൾ ഉള്ളത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള എൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇതിനകത്ത് ക്ലീനിങ്ങിൻ്റെ റിച്ചാർഡ് രാവിലെ ചെയ്തൊന്നും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എപ്പോഴും ക്യാമറ ഇട്ട് നടന്നു കഴിഞ്ഞാൽ അവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇടക്ക് ഒക്കെ കാണിക്കാം. മതി വെച്ചേ, കൊച്ചു ടയേർഡാകണ്ട. അപ്പൊ ഇക്കോ കുളിച്ച പോയിട്ട് കൈ ഉളുക്കണ പരിപാടിയാത്. അപ്പോൾ നമ്മളുടെ റൂബിയുടെ കളികളൊക്കെ കണ്ട് മനസ്സിന് വളരെയധികം സന്തോഷം തോന്നുന്ന കുറേ പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരം ക്ലിപ്പുകൾ ഇതിനെ കൂടി ചേർക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.